പരിമായം. തലയില്ലാത്തത് എങ്ങനെ വളട്ട ഗതിയപ്പൻ്റെ? എന്തൊരു കാലാണ് റബ്ബേ, എന്തൊരു കാലാണ്. ആ അതെ അതെ, അല്ലല്ലേ ഞാൻ ഇറങ്ങണ. നീ എവിടെ എത്തി? ആ പറ ആ സൂപ്പർ മാർക്കറ്റ് അടുത്ത് നിന്നോ, ഞാൻ അങ്ങോട്ട് വരാം. ആ ഇൻഷാല്ലാ. ജിന്റെ കോയമ്പ് എടുക്കാതെയോ, നിന്റെ കാല് വേഞ്ഞിട്ടാ ഞാൻ ഈ പറഞ്ഞത്. ഇവിടെ കുത്തിരിക്കുന്ന ആളാണ്, ഞാൻ പോണ്ട ആളാണോ ഞാൻ പറഞ്ഞത്? അത് എടുത്തിട്ട് ഇങ്ങോട്ട് വാ ചോദിച്ചേ, ഇവിടെ വാ. അങ്ങനെ അങ്ങോട്ട് തിരക്ക് പിടിച്ച് ഓടണ്ടല്ലോ. ആരാണ് ഞാന്? എവിടെക്ക ചോറിന്? ജാതിയും കണ്ടതാരാണ്? ആരനെ ജാതിയും കണ്ടത്? ഓനെ ജാതിയും കണ്ടത്? അഞ്ചു ഉമ്മാന്നെ പ്രസവിക്കുന്നതിന് മുമ്പ് ഓനെ കണ്ടോ? ഞാൻ ഇന്ന് കണ്ട കാര്യാണ് പറഞ്ഞത്. ഇന്ന് കണ്ട കാര്യല്ല ഞാൻ ചോദിച്ചായി. ബെൽറ്റ് എടുത്തുകൊണ്ടിരുന്നുണ്ടോ? എനിക്ക് പോണോ? മുപ്പിർക്ക് പോണോ? അന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ ഇനി അങ്ങനൊക്കെ തന്നെ പ്രതീക്ഷക്കെ ഉണ്ടോ? അതൊക്കെ പോയി, കഴിച്ചെന്ന് പോയി. വൈകുന്നേരം കാണാം, വൈകുന്നേരം 5 മണിക്ക് കാണാം. എന്തിനാണ് വൈകുന്നേരം? ചില ജാതി മാങ്ങണ്ട് കച്ചവടത്തിന് കൊണ്ടുണ്ടായി. കണ്ട എന്താ മുഞ്ചിച്ചണ്ട? അങ്ങനെ അങ്ങനെ തുടുത്തിട്ട് ഇങ്ങനെ നിൽക്കും. അങ്ങോട്ട് മുറിച്ചു നോക്കണം, അതിൻ്റെ ഉള്ളിൽ നിറച്ച് പോയാവും. ആ ജാതി മാങ്ങണ്ട, അങ്ങനെ ഉണ്ട് കുറെ മനുഷ്യന്മാരും. അതേ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞ കഥയാണ് എനിക്ക് മനസ്സിലായിക്കണ്. എന്തോ ഈ മാങ്ങയും മൊയ്തൊക്കെ തിരിച്ചറിയാനുള്ള വിവേകം എനിക്കുണ്ട്. ആ മാണ്ട അന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാണ്. അന്റെ ഈ വാപ്പൻ ആലോചന ഞാൻ ഇവിടെ വന്ന് നിക്കണേ. ആലോചിച്ചിട്ടേ എന്റെ പൊന്നാര മാളച്ചൊരു കാര്യം ആലോചിച്ചോ. വാപ്പ ആരോഗ്യമുള്ള സമയത്ത് ഇതാ ഈ കണ്ട സാലം പോയി, 1.5 ഏക്കറ സാലം ഉണ്ട്. ഈ പോരയിടൂ, ഞാൻ ഉണ്ടാക്കിയെടുത്താൽ. ഇന്നെ നോക്കാനായിട്ട് ഇപ്പൊ പ്രത്യേകിച്ച് ഒരാളൊന്നും വേണ്ട. അപ്പൊ എന്നോടുള്ള സ്നേഹമൊന്നും കാട്ടേണ്ട കാര്യമില്ല ആൾക്കാർക്ക്. എന്റെ മയ്യത്ത് അങ്ങടെ ഇവിടുന്ന് ഇറങ്ങി കഴിഞ്ഞാല് അതൊക്കെ കൂടെ വെക്കണവർക്കൊക്കെ തന്നെ കിട്ടും. അതൊക്കെ തന്നെ എല്ലാവരും ഉദ്ദേശവും. അതെന്തോ ഒറ്റക്കാവണ കുട്ടിയെ വരെ ആ ഒരു കുട്ടീനെ പെൺകുട്ടീനെ കല്യാണം കഴിച്ചു കൊടുത്തു കഴിഞ്ഞാ ഭർത്താവിന്റെ കുടുംബത്താ പോയി നിക്ക. അതെ, നിങ്ങൾക്ക് വയസ്സായി എന്നുള്ള കാരണം കൊണ്ടാണ് അവളോട് ഇന്നോട് ഇവിടെ വന്ന് നിൽക്കാൻ പറയണേ. ആ വയസ്സായ കാരണം കൊണ്ടെന്നല്ല നിങ്ങളെ പോയിക്കോളാം. വയസ്സായ ഒരു ഇവിടെ കിടന്ന് വയ്യത്തായിക്കോട്ടെ. അല്ല ഇപ്പൊ എന്താണ് ഇതിപ്പോ എന്റെ കുടിയിലേക്ക് അങ്ങോട്ട് കയറിയല്ലാൻ പറ്റും. പൂരത്തിന്റെ ആൾക്കാരാണ് അതിന്റെ ഉള്ളിൽ. ആകെ 2 റൂമും ഉണ്ട്. അല്ലെങ്കിൽ തന്നെ സർക്കാർ പറഞ്ഞേക്കണേ സാമൂഹിക അകലം പാലിക്കണം എന്നാണ്. പിന്നെ എങ്ങനെയൊക്കെ ഉണ്ടോ ആൾക്കാരുള്ള വീടിന്റെ ഉള്ളിൽ കൂത്തി കയറണ്? എങ്ങനെ അടി മിണ്ടാണ്ടിരിക്ക? അന്നെ കല്യാണം കഴിച്ചു കൊടുക്കാൻ നിന്നപ്പോ എന്റെ വാശി എന്തായിരുന്നു? എനിക്ക് സർക്കാർ ഉദ്യോഗസ്ഥം വേണമെന്നാ. അതൊന്ന് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് 12 ലക്ഷത്തിന്റെ കാറ്, 10 ലക്ഷം റുപ്യ സീതന, ഇതൊന്നും പോരാണ് 101 പവൻ സ്വർണം ഇതൊക്കെ കൊടുത്തിട്ടാണ് എന്നെ ഇവിടുന്ന് ഇറക്കിയത്. അതിന്റെ ഇടങ്ങനെന്താന്നുള്ള ഇക്കും പടത്തോനക്കും മാത്രമേ അറിയുള്ളൂ. ഈ തന്നേന്റെ കണക്ക് പറയുന്നേ അന്റെ വാപ്പനോടൊന്ന് പറഞ്ഞാൽ മതി. ഇങ്ങനെ തന്നേനെ മാസത്തിൽ 60,000 രൂപ ശമ്പളം മേടിക്കുന്ന ഭർത്താവിന്റെ ഭാര്യയായി. അത് പറഞ്ഞോളൂ. എന്താ സമ്പളത്തിന്റെ കണക്ക്? ഇന്നലെ ആ മീൻകാരൻ ഇവിടെ വന്നപ്പോ ഒരു മാസം മറുത്തും പൊരിച്ചും ചെരിച്ചും കഴിച്ചും ഒക്കെ കൂട്ടി തിന്ന് ഇറങ്ങി പോയതാ. എന്നിട്ട് എന്താ ആ കായ് ഉടക്കാൻ ഒരു പണിയും തൊഴിലും ഇല്ലാണ്ടിരിക്കണം. എന്റെ നിന്ന് എടുത്തു കൊടുക്കണ്ടോ വന്ന് ഞാൻ. മിന്നാന്നാള് മറ്റാ കറണ്ട് ബില്ല് വന്നിവിടെ. അരവില്ലടുത്തായി അരവില്ലടുത്തായി. നിങ്ങൾ നല്ല സുജായോളായിട്ട് ഇവിടുന്ന് ഇറങ്ങി പോണ്ടല്ലോ. തേച്ച് മിനിക്കിട്ട് ആ തേപ്പാരം ഇവിടെ വന്ന് ആ കായ് മുയമം കൊടുത്താരാ. ഇക്ക് ഇവിടുന്ന് ഈ അടക്ക് വിറ്റും ഈ നാളേരും വിറ്റും കിട്ടുന്ന കായ് എടുത്ത് ഇങ്ങനെ ചെലവാക്കുക തന്നെ ഞങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അമ്പലത്തിന്റെ കണക്ക് ഈ നക്കാപ്പിച്ച കൊടുത്ത കണക്കൊന്നും ഇവിടെ പറയണ്ട പാപ്പ. സക്കീനന്റെ കല്യാണത്തിന് 1.5 പവന്റെ പണ്ടാ ഞാൻ കൊടുത്ത. അങ്ങളാ കൊടുത്തിന് പറഞ്ഞു കൊടുക്കണേത്? എന്തിനു മിണ്ടാണ്ടിരിക്കണ? ഈ സക്കീനാടെ കല്യാണത്തിന് പോയിട്ട് നക്കിയവരാരാ വെച്ചാ അവര് കൊടുക്കന്നെ വേണോ? ഞാൻ പോയിട്ടില്ലേ. ഭ്രാന്തൊക്കെ ആവും. അങ്ങനെ തന്നെയാണ് കാര്യം പറയുമ്പോ ആൾക്കാര്. എന്താ ബാഗ് കിട്ടിയില്ലേ? ഞാൻ കോയമ്പെടുത്ത് തേച്ചു കൊടുക്ക. തൊള്ളലൊക്കെ എന്തെങ്കിലും പറയിക്കണ്ട. എന്റെ കായും കൊണ്ട് നോക്കിട്ട് ഇന്ന ചീത്ത പറയാം. കോയമ്പിട്ട് തരാം. എന്ത് കോയമ്പ്? ഏത് കോയമ്പ്?
കാലുവേന എന്ന് പറഞ്ഞില്ലേ? ഇല്ലാന്നൊക്കെ അറിയാ. ഇത് കുറുമ്പിടിച്ച വേനയാണ്. കുറുമ്പിടിച്ച വേന എന്നോട് എങ്ങനെ പറയാണ്ടിരിക്കണേ? എന്താണിത്? എന്താണ് അമ്മായിയമ്മ പോരെന്ന് കേട്ടിട്ടുണ്ട്. ഇവിടെ നടക്കുന്ന അമ്മായിയപ്പന്റെ പോരാ. ആ അതന്നെ. അങ്ങനെ അമ്മായിയമ്മ പോരുണ്ട്, അമ്മായിയപ്പൻ പോരുണ്ട് അങ്ങോട്ട് വിചാരിച്ചോ. അങ്ങനെ തന്നെയാണ്. ആരെങ്കിലും ഒരാള് ഈ ജാതി കാട്ടി കൂട്ടുമ്പോ പറയാൻ വേണ്ടടി. ഇത് പന്റെ ഉമ്മ ഇവിടെ ഉണ്ടായി നോക്കട്ടെ. നടക്കോ ജാതി പരിപാടി ഇവിടെ നടക്കോ? ചന്തിമ നല്ല ചാട്ടകം വായിപ്പിച്ച് വെച്ചു പാഞ്ഞുണ്ടാവും ഉജ്ജ് ഇവിടുന്ന്. ആ ഇതിപ്പോ ഞാൻ എന്റെ ഉള്ളിൽ പെട്ട് അല്ലാണ്ട് എന്താണ്? ഹലോ, നമസ്കാരം. എല്ലേ ഓഫീസ്? സുഗതൻ കൊടുക്കാം. ആ സുഗതന കോള്. ഹലോ, സുഗതനാണ്. ആ ബ്രോക്കർ നാരായണ കുട്ടിയോ? ഏ ആ ഇന്നലെ വന്നു എന്ന് പറഞ്ഞു, ഭാര്യ പറഞ്ഞു. എന്തിനു മറുപടി തരണ്? തന്നോട് ഞാൻ പറഞ്ഞല്ലോ പിയൂണോ ക്ലർക്കൊന്നും പറ്റില്ല എന്ന്. ആ എന്റെ മോളെ ഇംഗ്ലീഷ് അമ്മ ബിയടാ. ആ അതിന് പറ്റിയ പയ്യനെ കിട്ടണം. ഒന്നല്ലേ കളക്ടറോ എഞ്ചിനീയറോ ഐ എ എസോ ഐ പി എസോ അങ്ങനെ ആരെങ്കിലും. ആ അങ്ങനെ ഉള്ള ഉണ്ടോ? കൊടുത്താ മതി. ആ ശരി ശരി. മകൾക്കേ ഒരു കല്യാണ ആലോചന. യോഗ്യത ഉള്ള പയ്യനെ വേണമെന്ന് പറഞ്ഞപ്പോ ഇവരൊക്കെ കരുതിന് സർക്കാർ ഉദ്യോഗസ്ഥന്മാരെന്ന് പറഞ്ഞ ഈ പിയൂണോ അല്ലെങ്കിൽ സ്കൂൾ മാഷോ ക്ലർക്കിനൊക്കെ കൊടുക്കുന്ന. സുഗൻ സാറേ, ഈ ഫോണിന്റെ ബില്ല് അടയ്ക്കുന്നത് ആരാന്നറിയോ? നമ്മള്. നമ്മളാ? സർക്കാർ. അതെ, നമ്മുടെ സർക്കാർ. നമ്മുടെ സർക്കാർ എന്ന് പറയുമ്പോ നമ്മൾ തന്നെ അല്ലേ സത്യ സാറേ? അതെ, സർക്കാർ ഈ ഫോണിന് ബില്ലടയ്ക്കണതെ കുടുംബകാര്യം പറയാനും കല്യാണാലോചന നടത്താനും അല്ല, ഓഫീസ് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനാ. എന്റെ സാറേ, ഈ ഓഫീസിനകത്ത് കയറിയാൽ നമുക്ക് ആർക്കും മൊബൈലിലെ റേഞ്ച് ഇല്ലാന്ന് അറിഞ്ഞൂടെ? പിന്നെ ഒരു ആവശ്യത്തിന് ബന്ധപ്പെടണമെങ്കിൽ ഈ നമ്പറിൽ തന്നെ പിന്നെ ഏത് നമ്പറാണ് കൊടുക്കുക? ഇന്നിപ്പം നാലാമത്തെ കോളാണ് ഈ വന്നേക്കണത്. ഒരാവശ്യം വരുമ്പോഴല്ലേ നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അല്ല സാറേ, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ട് ഇതിൽ നിന്ന് വിളിച്ചു. എന്റെ ഫോണിൽ റേഞ്ച് ഉണ്ടേ. എന്റെ പ്യാരിജാത, അത് ഞാൻ അങ്ങോട്ട് വിളിക്കുന്നതല്ലോ, ഇങ്ങോട്ട് വിളിക്കുന്നല്ലേ. എന്നെ ഇങ്ങോട്ട് വിളിക്കുന്നവർക്ക് ഈ നമ്പർ അറിയോ? അല്ലാച്ചാ അത് എന്താ? എന്നാലും കുഴപ്പമില്ല, റേഞ്ച് ഉണ്ടല്ലോ. ഇതേ റേഞ്ച് ഉണ്ട്, ഞാൻ സിമ്മ് മാറ്റി. അല്ല, അത് ഞാൻ ആവശ്യമുണ്ടെങ്കിൽ മേടിക്കാം. എന്റെ മൊയ്ത് സാറേ, ഓഫീസ് ടൈം എത്രയാണെന്ന് സാറിന് അറിയാം? എന്നിട്ട് എന്താ ഇത് കുറച്ചൊക്കെ ഒരു ഉത്തരവാദിത്തം കാണിക്കും നിങ്ങൾ? സാറേ, ഫാമിലിയിൽ ചെറിയ കുറച്ച് ഇഷ്യൂസ് ഉണ്ടാക്കി തീർത്തിട്ട് വരാറുണ്ട്. കുറെ നാളായിട്ട് ഇത് തന്നെയാണല്ലോ പറയണേ. നാളെ ഉണ്ടാവില്ല. നാളെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ മൊയ്ത് സാറേ നാളെ ഇൻസ്പെക്ഷൻ ഉള്ള ദിവസമാണ്. നാളെ എല്ലാവരും കൃത്യസമയത്തോടെ എത്തിക്കൊള്ളണം. അല്ല അതല്ല, നാളെ വൈകൂല എന്ന് പറയാം, ഞാൻ ഉണ്ടാവും. ഇത് തന്നെ പറഞ്ഞിട്ടാ എന്നും പോണത്. ഒരാൾ എന്ന് ചെയ്യുമ്പോ നാളെ വേറൊരാൾ ചെയ്യും, മറ്റന്നാൾ വേറൊരാൾ ചെയ്യും. താങ്ക് യു സർ. നാ ഇവിടുത്തെ ഫയലുകൾ നീങ്ങലാണ് മേളിൽ നിന്ന് പ്രഷർ. നമസ്കാരം. എൽ എ ഓഫീസ്. സുഗതൻ സാർ ആരാ സംസാരിക്കുന്നത്? അതെ സുഗതൻ സാറേ, പുറത്തൊരു ചായ കുടിക്കാനായിട്ട്. കുറച്ച് കഴിയും വരും. ഞാൻ പറഞ്ഞേക്കാം. ഞാൻ പറഞ്ഞോളാം, അങ്ങോട്ട് വിളിക്കാൻ പറ. ആയിക്കോട്ടെ. അതെ സത്യൻ സാറേ, സുഗതൻ സാർ ഇവിടെ ഇരിക്കുന്നത് എനിക്ക് കാണാം. എന്റെ കണ്ണിനൊരു കുഴപ്പമില്ല. ആവശ്യത്തിന് വിളിക്കണം എങ്ങനെയാണോ, കുറച്ചൊക്കെ ഒരു മര്യാദ വേണ്ടടോ. വിളിച്ചിട്ട് പറയുക സുഗതൻ സാറിന്റെ ഒന്ന് കുറേന്ന്. മതി മതി. അല്ല സാർ, ആരാ വിളിച്ചത്? ഏതോ ബാലൻ ബ്രോക്കർ. അയ്യോ, ഈ ബാലൻ എന്ന് പറയുന്ന ആള് മോൾക്കുന്ന ഒരു പുതിയ ആലോചന ആയിട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നാണ്. ആ കാര്യം പറയാൻ വേണ്ടി വിളിച്ചായിരിക്കും സാറേ ഇത്. അതെ, സുഗതന്റെ മോളുടെ കല്യാണം നടത്താനല്ലേ ഈ ഫോൺ എടുത്ത് വെച്ചേക്കണത് ഓഫീസിൽ, കേട്ടോ. അല്ല സാറേ, എന്നാ ഞാനൊന്ന് പുറത്തു പോയിട്ട് ഒന്ന് അയാളെ വിളിച്ചോക്കട്ടെ. ആയിക്കോട്ടെ. ഓ എന്നാ സാറേ, വേണ്ട, ഞാൻ മനസ്സിലായിട്ടുണ്ടാവും. ഈ സുഗതൻ സാറിന് പുള്ളിയുടെ മോളെ എനിക്ക് കെട്ടിച്ചു തന്നൂടെ. എന്തിനീ ലോകം മുഴുവൻ ചെക്കൻ അന്വേഷിച്ച് നടക്കുന്നത്? ഈ അങ്ങേര് കലക്ടറും ഡോക്ടറും ഒക്കെ വേണമെന്ന് പറഞ്ഞു നടക്കല്ലേ.
അനി കളക്ടറും ഡോക്ടർക്കും ഒക്കെ അതിന് ഇഷ്ടപ്പെടണ്ടേ? ആ ചെലവാകാത്ത മുതലാണ്. അല്ലടോ, ഈ ചെലവാകാത്ത മുതലിന് എന്തിനാ എജ്ജി കെട്ടാൻ ആഗ്രഹിക്കുന്നത്? ഞാൻ ആലോചിക്കുമ്പോ സൂസൻ സാറിനും വൈഫിനും സർക്കാർ ജോലി ഉണ്ടല്ലോ. ഇപ്പൊ ഈ രണ്ടു കൊല്ലത്തിനുള്ളിൽ രണ്ടുപേരും റിട്ടയർഡ് ആവും. അപ്പൊ പെൻഷൻ തന്നെ ഒരു 10-70,000 രൂപ ഉണ്ടാവും. ഒറ്റ മോളല്ലേ ബുദ്ധിയുണ്ടെങ്കിൽ. ഈ ദീർഘവീക്ഷണം ഓഫീസ് കാര്യങ്ങളിൽ ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടല്ലോ. ഓഫീസ് ഫയലുകൾ എന്തേ പെട്ടെന്ന് നീങ്ങനെ? പിന്നിപ്പോ സാറേ, ഇതൊക്കെ കല്യാണം കഴിയുന്നത് വരെയുള്ളൂ. കല്യാണം ഇട കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആകെ പ്രശ്നങ്ങളാണ്. സത്യം സാറേ, ആ കൈ കൊണ്ട് അത് നിങ്ങൾ പറഞ്ഞ അച്ഛനും പിള്ളേരും ശരിയാ. അതെ അതെ സാറന്മാരെ, ഈ കാര്യത്തിൽ ഞാൻ യോജിക്കൂല. വേണ്ട, അല്ല എല്ലാവരും അങ്ങനെയാണെന്നല്ലേ ഞാൻ പറഞ്ഞത്? അപ്പൊ നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ എന്റെ കാര്യത്തില് പ്രത്യേകിച്ച് നമ്മളെ കാര്യത്തിലോ? ആ ഇപ്പൊ അവള് ഇതൊരു നിസ്സാര കാര്യത്തിന്റെ മുകളിലുണ്ടായിട്ടുള്ള വഴക്കാണ്. അവളിപ്പോ അവളുടെ വീട്ടിൽ പോയി നിൽക്കാൻ തുടങ്ങിയിട്ട് കാലത്രി. പക്ഷെ അവിടെ ഒരാളൊക്കെ ഉണ്ടോ പറഞ്ഞത് സത്യൻ സാറ് തണ്ടലി ചവിട്ടി ഓടിച്ചിട്ട് വഴക്കിട്ട് പോയാന്ന് പറഞ്ഞത്. അതൊക്കെ സത്യം തന്നെയാണ്. അമ്മായിയപ്പ എന്നെ കണ്ടപ്പോഴും പറഞ്ഞു. സാറ് വെറുതെ പറയണ്ട, സാറിന് പ്രാന്താണ്. വെറുതെ തണ്ടലൊടിയൂലല്ല. നേരത്തെ തന്നെ ഫോൺ ചെയ്തില്ലേ ഒരു ബ്രോക്കർ ബാലൻ? ഓ, അയാളൊരു ആലോചനയായിട്ട് വരാ പറഞ്ഞിരുന്നു. പയ്യൻ ഡോക്ടറാ, ഒരുവിധമൊക്കെ സംസാരിച്ചാ 90% കല്യാണം നടക്കണ്ടാണ്. പക്ഷെ മുടങ്ങി. ഓ, ഞാൻ പറഞ്ഞില്ലേ ഏതോ ഒരു വൃത്തി കെട്ടവൻ എന്റെ മോളെ പറ്റിയിട്ട് ഇല്ലാത്തത് എന്തൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അത് മുടക്കി. പോയത് പോട്ടെ സാറേ, ചിലപ്പോ ഇനി ഇതിനേക്കാൾ നല്ലത് കിട്ടാനായിരിക്കും. അതെ, ഇപ്പൊ ഡോക്ടർ അല്ലേ, എന്റെ മോൾക്ക് ചിലപ്പോ കലക്ടറേനാവും വിളിച്ചിട്ടുണ്ടാവുക. നമസ്കാരം ഇല്ലേ ഓഫീസ്? ആ സാറേ, അയ്യോ ഇല്ല സാറേ, സോറി ഇന്നലെ കുറച്ച് തിരക്കായി പോയി. ഇല്ല, ഞാൻ അത് നോക്കി, ഞാൻ നോക്കിയായിരുന്നു. ഞാൻ പറയാം ഇപ്പൊ എല്ലാരോടും പറയാം. ഓക്കെ സാർ, ഓക്കെ. ചെറിയൊരു വിശേഷമുണ്ട് സാറേ. ഇന്നലെ വനിതാ ശിശു വികസന വകുപ്പിൽ നിന്ന് ഒരു കത്ത് വന്നിട്ടുണ്ടായിരുന്നു. തിരക്കിൻ്റെ ഇടയിൽ ഞാനത് പറയാൻ വിട്ടുപോയി. കത്തിൻ്റെ ഉള്ളടക്കം ഇതാണ്: വനിതാ ശാക്തീകരണം സ്ത്രീധന നിരോധന നിയമം 1961. സർക്കാർ ജീവനക്കാർ സ്ത്രീധനം ചോദിക്കുകയോ വാങ്ങുകയോ വാങ്ങാൻ പ്രേരിപ്പിക്കുകയോ ചെയ്തിട്ടില്ലെന്ന് ഒരു സത്യവാങ്മൂലം എഴുതി ഒപ്പിട്ട് അയക്കണം. 6 മാസത്തിലൊരിക്കൽ ഇത് അയക്കണം. അപ്പോൾ 1 കൊല്ലത്തിൽ 2 എണ്ണം വേണം. പിന്നെ ഇതിന് പ്രത്യേകിച്ച് ഒരു ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്. അതായത് അതിന് ഡിക്ലറേഷൻ ടു ബി ഗിവൺ ബൈ ദ മെയിൽ എംപ്ലോയീസ് എന്നാണ് ആ ഫോമിൻ്റെ പേര്. പിന്നെ ഇതിൽ എംപ്ലോയി ഒപ്പിടണം. കൂടാതെ എംപ്ലോയിയുടെ പിതാവ് അച്ഛൻ. ഇനിയാണ് അടുത്ത എംപ്ലോയിയുടെ ഭാര്യ ഒപ്പിടണം. എംപ്ലോയി ആരാണോ അയാളുടെ ഭാര്യയും ഇതിൽ ഒപ്പിടണം. കുടിക്കല്ലോ. അല്ല, തീർന്നിട്ടില്ല. ഇനിയുണ്ട് എംപ്ലോയിയുടെ ഭാര്യയുടെ അച്ഛൻ, അതായത് അമ്മായിയപ്പൻ. അമ്മായിയപ്പൻ ഒപ്പിടണം. അമ്മായിയപ്പൻ ഭാര്യാപിതാവ്. ഒപ്പിട്ട് കഴിഞ്ഞാൽ ഇത് സ്റ്റേറ്റ് ഡൗറി പ്രൊഹിബിഷൻ ഓഫീസിൽ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് മേലധികാരി എന്ന നിലയിൽ എന്റെ ഉത്തരവാദിത്വം. എന്തോ അലക്കമല നിയമമാണ് സാറേ ഇത്. അതെ മൊയ്തു, ഇത് ഞാൻ ഉണ്ടാക്കിയ നിയമമല്ല. ആരുണ്ടാക്കിയതാണെങ്കിലും നമ്മളെ ബാപ്പനെ കൊണ്ട് ഒപ്പിടിക്കുന്നത് ഒരു അത് കുഴപ്പമില്ല. ഈ ഭാര്യന്റെ ബാപ്പ നമ്മൾ തമ്മിൽ എന്ത് രക്തബന്ധമുള്ളത്? അല്ലെങ്കിൽ തന്നെ കീരിയും പാമ്പും പോലെയാണ് ഞാനും മൂപ്പരു. മൂപ്പര് നാട് മുഴുവൻ പറഞ്ഞെടുക്കാൻ നമ്മൾ സ്ത്രീധനം വാങ്ങിയിട്ടാണ് കല്യാണം കഴിച്ചത്. ഇന്ന് രാവിലെ മൂപ്പരായിട്ട് യുദ്ധം കഴിഞ്ഞ് വരിക. ഞാൻ വല്ലാത്തോരോ നിയമമാണ് സാറേ ഇത്. എൻ്റെ മൊയ്തു സാറെ, ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. സ്ത്രീധനത്തിൻ്റെ പേരിൽ നമ്മുടെ നാട്ടിൽ ഓരോ ദിവസം എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കണം. എന്തോരം കുട്ടികൾ ആത്മഹത്യ ചെയ്തു, ഓരോ കുട്ടികൾ പീഡനം അനുഭവിക്കുന്നുണ്ട് ഇപ്പോഴും. അപ്പം അതുകൊണ്ട് സ്ത്രീധന ധനമാണ്, അതിൻ്റെ പിന്നാലെ എന്തിനാണ് നമ്മൾ കാശ് മേടിക്കുന്നത്? അത് സാറ് പറഞ്ഞത് ശരിയാ. പെണ്ണ് അന്വേഷിച്ചു വരുന്നവർ ആദ്യം ചോദിക്കുന്നത് സ്ത്രീധനാണ്. ഇനി സ്ത്രീധനം ചോദിച്ചു വരുന്നവർക്ക് പെണ്ണില്ല എന്ന് പറയണം. കൊടുക്കരുത് സാറേ,
അല്ലാതെ ഉള്ള മിടുക്കൻ ചെറുപ്പക്കാര് നാട്ടിൽ എന്താന്ന് അറിയണമല്ലോ. അപ്പൊ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയാലും ഞാൻ എല്ലാവർക്കും ഫോം തരും, എത്രയും പെട്ടെന്ന് എല്ലാവരും ഒപ്പിട്ട് എനിക്ക് തിരിച്ചു തരും. മൊയ്തു സാറിന്റെ അമ്മായി അപ്പനെ എങ്ങനെയെങ്കിലും പറഞ്ഞ് സോപ്പിട്ട് അയാൾ ഒപ്പിട്ട് തരും. സത്യൻ സാറ് ഭാര്യനെ കൊണ്ട് എങ്ങനെ ഒപ്പിടിക്കും? തണ്ടല് ചവിട്ടി ഓടിച്ചിട്ടേക്കല്ലേ അങ്ങനെ ചെല്ലാൻ പറ്റുമോ? സാറേ ഭാര്യയെ കൊണ്ട് ഒപ്പിടിക്കലും നടക്കില്ല, ഭാര്യയുടെ അച്ഛനെ കൊണ്ട് ഒപ്പിടിക്കലും നടക്കില്ല. സത്യൻ സാറേ ചിലപ്പോ ഇതിന്റെ പേരിൽ ജോലി പോയിന്നിരിക്കും. ജോലി പോവാണെങ്കിൽ പോട്ടെ സാറേ, അല്ലാതെ തെറ്റിപ്പോയ ഭാര്യയുടെയും ഭാര്യയുടെ അച്ഛന്റെ ഒപ്പ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കൈയും കാര്യം പിടിച്ച് കിട്ടുന്ന ജോലിയൊന്നും എനിക്ക് വേണ്ട. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ ജോലിയെ വേണ്ടാന്ന് വയ്ക്കും. നല്ല ഒന്നാന്തര കാശ്മീരി ആപ്പിളാണ്, 300 rupees കിലോ വില. ഞാൻ പിന്നെ വിലയൊന്നും നോക്കില്ല, 2 kg വാങ്ങിച്ചു. അതേപോലെ തന്നെ ഇതാ കണ്ട കണ്ട ഞാലി, ഞാലിയാണിത്. പക്ഷെ നമ്മുടെ നാടൻ ഞാലിയല്ല, ഇത് പഞ്ചാബ് നിന്ന് വരുന്നതാണ്. പഞ്ചാബ് ഞാലിപ്പൂവൻ, നല്ല ഒന്നാന്തര ഞാലി. അതും നല്ല വിലയുണ്ട്. വയസ്സുകാലത്ത് ഇതേപോലെ ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചിട്ടിരിക്കണം, നല്ല ആരോഗ്യം നല്ല ഇതായിട്ടിരിക്കുള്ളൂ. ഇതാ അച്ഛൻ വാങ്ങിക്ക്. അച്ഛനും എഴുതി വാങ്ങിക്കുമ്പോൾ പിന്നെ വില ഒന്നും നോക്കാൻ പറ്റില്ലല്ലോ. വാങ്ങിക്ക്. അവിടെ ഇരിക്കട്ടെ. എന്നാലും എൻ്റെ രാഗിണി, ഒരു നിസ്സാരപ്പെട്ട വഴക്കിൻ്റെ പേരിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി പോരേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല നിനക്ക്. എനിക്കറിയായിരുന്നുടാ ഇവിടെ തിരക്ക് നീ ഇവിടെ വരുമെന്ന്. അത് അച്ഛനെങ്ങനെ അറിയാം? നീ അത്രക്ക് നാണം കേട്ടവനാ. അച്ഛൻ്റെ ഒരു വർത്തമാനം. ഏതായാലും ഇപ്പൊ വന്നത് നന്നായി. ഒരു 10 minutes കൂടെ കഴിഞ്ഞിരുന്നെങ്കിലേ ഞങ്ങളങ്ങ് പോയേനെ. അയ്യോ, നിങ്ങൾ എവിടെ പോണം? ഹോസ്പിറ്റലിലേക്ക്. ഹോസ്പിറ്റലിലേക്കോ? എന്തിന്? നടുവേദന കാണിക്കാൻ. അച്ഛാ, നടുവേദന ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ പോരെ. ഞാൻ ഓഫീസിലില്ലേ, ഓഫീസിൽ ഞാൻ ഓടി വരില്ലേ? ഞാൻ കൊണ്ടുപോവില്ല അച്ഛൻ ആശുപത്രിയിലേക്ക്. എനക്കല്ല നടുവേദന, നീ അവളുടെ നടുവല്ലേ ചവിട്ടി ഓടിച്ചത്. എന്നാലും എൻ്റെ രാഗിണി, നീ അവിടുന്ന് പോയതിന് ശേഷം ഞാൻ നിന്നെ എന്തോരം തവണ ഫോണിൽ വിളിച്ചെന്ന് അറിയാമോ? പിന്നെ വിളിച്ചാൽ അത് ഫോൺ കണക്റ്റ് ആവണ്ടേ? കിട്ടില്ലല്ലോ, ഇവിടെയാണ് റേഞ്ചും ഇല്ലല്ലോ. ആ, ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞുകൊണ്ട് നിൽക്കണ്ട, ആശുപത്രി പോ. അച്ഛാ, അച്ഛൻ വരണ്ട, ഞാൻ കൊണ്ടുപോകോളാം ആശുപത്രിയിലേക്ക്. വേണ്ട വേണ്ട, ഞാൻ കൊണ്ടുപോയിക്കോളും. ഹേയ്, ഞാൻ കൊണ്ടുപോകോളാം പറഞ്ഞാൽ പിന്നെന്താണ്? വേണ്ട, ഞാൻ അച്ഛൻ്റെ കൂടെ പോയിക്കോളാം. അപ്പൊ ഞാൻ വരാന്ന് പറഞ്ഞു കഴിഞ്ഞാ പിന്നെന്താണ്? ഇതല്ലേ എനിക്ക് പറ്റാത്തത്. ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാ അപ്പൊ അത് കേൾക്കില്ല, പിന്നെ അതിന്റെ മുകളിൽ വേറെ എന്തെങ്കിലും കേറി പറഞ്ഞോണ്ട് എല്ലാം റെഡിയാവു പോയിട്ട്. ഇനി ഞങ്ങൾ പുറത്തുനിന്ന് വരുമ്പോ അച്ഛന് വല്ലതും വാങ്ങിക്കണോ? എന്തോ വാങ്ങിക്കണമെന്നുണ്ടല്ലോ മനസ്സില്, പറയാഞ്ഞിട്ടാണേ. ലുക്ക് കാണുക. സാറേ, ഞാനേ ഒരു കാര്യം ഒന്ന് സംശയം തീർക്കാൻ വേണ്ടിട്ടാണ്. ഇത് എന്താ എഴുതിയേക്കണെന്ന് ഒന്ന് നോക്കി നിങ്ങൾ. ഇവിടെ സ്പോക്കൺ ഇംഗ്ലീഷ് ആണ്, അപ്പം റൈറ്റിംഗ് ഇംഗ്ലീഷ് ഇല്ലെടുത്ത് പോയിട്ട് ഇത് കാണിക്കണം. അത് ബാംഗ്ലൂർ ഓർ ചെന്നൈ? ചെന്നൈ എടുത്താണ്. അല്ല സാറേ, എന്തെങ്കിലും പറഞ്ഞു ഞാനിപ്പോ ഇതിന് വേണ്ടിട്ട് ഇപ്പൊ ഞാൻ ബാംഗ്ലൂർക്ക് ചെന്നൈക്കൊക്കെ പോവാൻ പറ്റുമോ? ഇതില് എഴുതിയിട്ടുള്ള എന്താണെന്ന് ഒക്കെ ഒന്ന് പറഞ്ഞാ മതി. അതാണ് പറഞ്ഞത്. എന്താ സംഗതി ചെണ്ട സാറേ, ഞാനേ എന്റെ മരുമകനെ ഓനൊരു ഇൻഷുറൻസ് ചേർന്നുണ്ട് ഇത്രേ. അപ്പൊ ഓനാട്ട മയ്യത്തായ ആ കായ് മുഴുവൻ ഇക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ ഈ പേപ്പറിൽ എന്നോട് ഒപ്പിടാൻ പറഞ്ഞേക്കണേ. അപ്പൊ ഇക്കൊരു സംശയം, ഇന്നെ കണ്ണ് ദൃഷ്ടി കണ്ടുകൂടാത്ത ഒരുത്തനാണോ? അപ്പൊ ഇന്നുണ്ട് ഇപ്പൊ ഇക്കൊരു തുണി കുപ്പായൊക്കെ വേടിച്ച് തന്നിട്ട് അതിന്റെ കൂടെ ഇതും കൊണ്ടുവന്നിട്ട് എന്നോട് പറയാ ഇതൊന്ന് ഒപ്പിടാനേ. അങ്ങനൊരു സംശയം ഉള്ളതുകൊണ്ട്
ഞാനിത് നിങ്ങളെ കാണിക്കാൻ വന്നാ ഇക്ക് അത്യാവശ്യം ഭൂമിയും സൗകര്യമൊക്കെ ഉള്ള ഒരാളാണ് ഞാനേ. അപ്പൊ ഭൂമി സംബന്ധമായിട്ട് അതിന്റെ വല്ല തട്ടിപ്പും നടക്കാനാണോ? അങ്ങനെ ഭൂമി സംബന്ധമായിട്ട് എന്തെങ്കിലും ഇതിലുണ്ടോ? ഭൂമി സംബന്ധ ഭൂമി സംബന്ധമായിട്ട് ഭൂമി എർത്ത് കറക്റ്റ്. അപ്പൊ എർത്താണ് എർത്ത് എന്നൊരു വാക്ക് ഇതിലില്ല. അപ്പൊ ഭൂമി സംബന്ധമായ കാര്യങ്ങളേ അല്ല. അല്ല അല്ലേ, പ്രശ്നമില്ല, ധൈര്യത്തിൽ അങ്ങോട്ട്. അൽഹംദുലില്ല, എന്തേലും ആവട്ടെ. ഞാനേ ആ ഒരു സംശയം കൊണ്ടായിരുന്നു സാറേ. എന്നാ എന്നാ ശരി കേട്ടോ, പോകാൻ പറ്റേ. ഫീസ് ഉണ്ട്? ഫീസോ അല്ല, ഞാൻ ഇതിലൊരു കാര്യം എന്താണെന്ന് ചോദിക്കാൻ ഒരു അർത്ഥം പറയാനല്ലോ. അത് പറഞ്ഞു തന്നല്ലോ. അല്ല, അതിപ്പോ ഇതിലില്ല എന്നല്ലേ നിങ്ങള് പറഞ്ഞു? ഉള്ള കാര്യം അല്ലല്ലോ പറഞ്ഞു. ഇതിലില്ലാത്തൊരു കാര്യം ഇതിലില്ല എന്നല്ലേ പറഞ്ഞു? ഒരു സ്ഥാപനല്ലേ. ആ ശരി, എത്രയപ്പോ അത്? 2 രൂപ. 200 രൂപ. ഇപ്പൊ ഇതിന് അതെ 200 രൂപ കാണാൻ പറയണ. ഇതിലാവട്ടെ, നിങ്ങൾ വോട്ടുണ്ട് അയ്യൊക്കെ ഇട്ടിട്ടിരിക്കല്ലേ, അത് കൈകാനും വേണല്ലോ. ആയി ഇതിൽ നല്ല വരുമാന. എന്നാ പോവുക, നടക്കട്ടെ. സാറേ, ഒരു കണക്കിന് ഞാൻ അങ്ങോട്ട് സംഘടിപ്പിച്ച് കിട്ടിയോ? അതേ, ഒപ്പിട്ട പേപ്പർ പോക്കറ്റിലിട്ട് 34 ദിവസം നടന്നു പാപ്പ. ഒരു ഗമ കാണിക്കാനേ, പിന്നെ കാര്യം നടക്കണ്ടേ? കാര്യം കാണാൻ നമ്മൾ കരുതി കാലം പിടിക്കണല്ലോ. അല്ല സാറേ, എന്റെ ഭാര്യയുടെ അച്ഛനെ ഒപ്പിട്ട് തരാൻ ഒരു 2 ആഴ്ചയാവും. ഭാര്യയുടെ അനിയത്തിന്റെ കൂടെ ഡൽഹിയിലാണ് മൂപ്പര് താമസേ, അടുത്ത ആഴ്ച വരുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഒരു എക്സ്പ്ലനേഷൻ തരണം. ഓ സാറേ, എന്റെ ഒരു 5-8 മാസം പിടിക്കോട്ടെ സാറേ. മതി മതി, ഇതൊരു കഴിഞ്ഞിട്ടുണ്ടേ, സെറ്റായി വരണുണ്ട്. ആ വെറ്റെ നോക്കിയത്. എന്തായി സത്യന്റെ സത്യവാങ്മൂലം? സത്യവാങ്മൂലം കിട്ടി സാറേ. കിട്ടിയോ? ഇതാ ആദ്യത്തെ 6 മാസത്തേക്കുള്ള സത്യവാങ്മൂലം. ഇനി ഇത് കഴിയുമ്പോ ടൈം ആവുമ്പോ സാറ് പറഞ്ഞാ മതി, അപ്പൊ ഞാൻ എടുത്തു തരും. ഇത് മുഴുവൻ സത്യവാങ്മൂലം. ഞാൻ ഇവിടുന്ന് റിട്ടയർ ചെയ്ത് പോകുന്നത് വരെയൊക്കെയുള്ള സത്യവാങ്മൂലം ഞാൻ എഴുതി വാങ്ങിച്ചിട്ടുണ്ട്. ഭാര്യയെ കൊണ്ട് ഒപ്പിടിച്ചു, ഭാര്യയുടെ അച്ഛനെ കൊണ്ട് ഒപ്പിടിച്ചു. അപ്പൊ പിണക്കോക്കെ തീർന്ന് ഭാര്യ കൂടെ വന്നു അല്ലേ? നന്നായി. പിണക്കൊന്നും തീർന്നില്ല സാറേ, അതൊക്കെ പഴയ പോലെ തന്നെ നിപ്പുണ്ട്. നമ്മൾ എന്തിനാണ് അത് നോക്കുന്നത്? പിണക്ക് തീർക്കേണ്ട കാര്യമില്ലല്ലോ, നമുക്ക് ഒപ്പ് കിട്ടിയാ പോരെ. ഒപ്പ് കിട്ടി, അതെങ്ങനെ ഒപ്പിച്ച്? എങ്ങനെ ഒപ്പിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെയോ ഞാൻ ഒപ്പിച്ചു. പിന്നെ പൈസ കുറെ ചെലവായിട്ടോ? അതിന് മാത്രമൊന്നും ചെലവായില്ലാതെ. 2 കിലോ ആപ്പിള്, 2 കിലോ ഞാലിപ്പൂവൻ, അത്രേ ഉള്ളൂ. പിന്നെ ഒരു ലേശം പൈസ ആശുപത്രിയിലൊക്കെ പടന്ന് കറങ്ങി തിരിഞ്ഞു വരാൻ വേണ്ടിട്ട് അതിന് ചെലവായി. അപ്പൊ റിട്ടയർഡ് ആവുന്നവരെ ഇനി ഒപ്പ് വേണ്ട. എന്തിനൊപ്പ്? ഇതാ കണ്ടില്ലേ, കണ്ട. സത്യ സാറേ, എന്താണ് കാര്യം പറ? ഞാന് ഈ അടുത്തിടെയാണ് അറിഞ്ഞതേ. എന്ത്? നമ്മുടെ കാര്യജാതനെ നമ്മുടെ മോളോടൊരാഗ്രഹം ഉണ്ട് എന്നുള്ളത്. അത് കുറേ ആയല്ലോ തുടങ്ങി. അതാണ് ആലോചിച്ച് നോക്കിയപ്പോഴേ. അല്ല, അങ്ങനെ അവർക്ക് താല്പര്യമാണെങ്കിലേ നമുക്ക് കെട്ടിച്ചു കൊടുക്കാം. അല്ല, അപ്പൊ ഈ ഇനിയിപ്പോ എഞ്ചിനീയർ ഡോക്ടർ അങ്ങനെ നോക്കുന്നില്ലേ? അല്ല, അത് ഇവനെങ്ങനെ താല്പര്യമുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു. ഓ, ഇത് പറയുന്ന ഒരാളായ സ്ഥിതിക്ക് ഇനിയിപ്പോ അങ്ങനെ ഒരു പിടിവാശൊന്നും വേണ്ട. അതാ നല്ലത്. അപ്പൊ എന്നാ അവനോട് വന്നിട്ട് സാറേ.
വിളിക്കുന്നത്? സാറേ ഒരു സംശയം തീർത്തു കൊടുക്കുകയാണ്. ഓഫീഷ്യലാണോ? ഓഫീഷ്യലാണ്. ആ എന്നാ കുഴപ്പമില്ല, ആയിക്കോട്ടെ. ഓ എന്താ സാറേ? കൈ കാണിച്ചേ. കൈ കാണിച്ച് എന്ത് പറ്റി? കൺഗ്രാജുലേഷൻ. മറ്റേ സംഗതി ഒത്തു. ഏത്? അല്ല സൂരൻ സാറ് നമ്മുടെ കളത്തിൽ വന്നിട്ടുണ്ട് ഇപ്പോ. എന്താ പറഞ്ഞത്? പുള്ളിക്കാരൻ പറഞ്ഞ എന്താ വെച്ചാല്, ഇനിയിപ്പോ ഡോക്ടറും എഞ്ചിനീയറും നമ്മൾ നോക്കണില്ല. നമുക്ക് ഇനി പ്യാരിക്ക് അങ്ങനെ ഒരു മോഹം മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് മോളെ പ്യാരിക്ക് കല്യാണം കഴിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. അത് വേണ്ട സത്യേട്ടാ. ഏ അത് ശരിയാവൂല. ശരിയാവൂന്ന് ഞാനതെന്റെ മനസ്സിൽ നിന്ന് കളഞ്ഞേ. അയാൾ ഒന്നാമത്തെ ഒരു ചൂടനാണ്. ചില നേരത്തെ ഒരു അത് മെനക്കെട്ട സ്വഭാവമാണ് അയാളുടെ. ഞാൻ അയാളുടെ മുകളിൽ കെട്ടിക്കഴിഞ്ഞിട്ട് സത്യവാമൂലം പിടിക്കാൻ ചെല്ലാൻ നേരത്ത് അയാൾ എന്തെങ്കിലും അലമ്പ് പറഞ്ഞാൽ എൻ്റെ ജോലി പോവും. അതുകൊണ്ട് ഞാനത് വേണ്ടെന്ന് വെച്ച്. അപ്പോൾ ഈ കേസ് അത് വല്ല കളക്ടറും വന്നോളൂന്നേ, കുഴപ്പമില്ല. ഞാൻ പിന്നെ ആലോചിക്കുന്നത് സത്യേട്ടാ, എവിടെയെങ്കിലും ഈ അച്ഛനും അമ്മ ഇല്ലാത്ത പെൺകുട്ടികളുണ്ടാവോ? അവരെ കല്യാണം കഴിക്കണമെങ്കിൽ ഈ സത്യവാമൂലത്തിൻ്റെ നൂലാമല്ലേ നൂരല്ല.